ഭൂതനാഥ കാക്കണേ. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരത്തിൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്ര സങ്കേതമുണ്ട് കൊട്ടാരക്കര വെണ്ടാർ മൂഴിക്കോട് എന്ന ചെറുഗ്രാമത്തിൽ. കൊട്ടാരക്കര ശാസ്താംകോട്ട റോഡിലൂടെ 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലമുകളിലായി ശ്രീ പരത്തുന്ന അപൂർവ ദേവസ്ഥാനം കാണാം. ഇവിടുത്തെ വിശേഷങ്ങൾ തേടിയാണ് വേണാട് വിശേഷത്തിന്റെ ഇന്നത്തെ യാത്ര. ഏവർക്കും വേണാട് വിശേഷത്തിലേക്ക് സ്വാഗതം. ക്ഷേത്രസവിധത്തിൽ എത്തി മനമുരുകി മന്ത്രമുരുവിട്ട് 3 വലം വച്ച് മണികെട്ടി കരിക്കുടച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉറപ്പെന്ന് ഭക്തർ. അതാണ് ഈ ക്ഷേത്രം അറിയപ്പെടാൻ കാരണം. ധർമ്മശാസ്താവ് പൂർണ്ണ പുഷ്കലാസമേതം കുടികൊള്ളുന്ന ക്ഷേത്രം കൂടി എന്നൊരു മഹാത്മ്യം കൂടി ഇതിനുണ്ട്. അതായത് ഇത് വളരെ ചുരുക്കമായിട്ട് മാത്രമേ പല ക്ഷേത്രങ്ങളിൽ കാണാറുള്ളൂ. അതായത് ധർമ്മശാസ്താവ് പൂർണ്ണ പുഷ്കലാസമേതം കുടികൊള്ളുന്നു. അതോടൊപ്പം തന്നെ മഹാഗണപതിയും ശ്രീ മുരുകസ്വാമിയും ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവന്മാരായി കാണപ്പെടുന്നു. അതോടൊപ്പം തന്നെ താഴെ ഭുവനേശ്വരി ദേവിയും പ്രധാന ഉപദേവന്മാരാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ മൂലസ്ഥാനമാണ്. മൂലസ്ഥാനം എന്ന് പറഞ്ഞാൽ ആ കാണുന്ന ശില കണ്ടാ വിളക്ക് എത്തിച്ചിരിക്കുന്ന സങ്കല്പം. ഇവിടുത്തെ പ്രധാന എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആര് വന്നാലും ആദ്യം അവിടെ തൊഴും, വിളക്ക് കത്തിക്കും, കരിക്കടിക്കും. ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഏതൊരു ഭക്തൻ വന്നാലും ആദ്യം ദർശനം നടത്തുന്നത് മൂലസ്ഥാനമാണ് എന്ന് പറയുമ്പോൾ അതിന് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് അതിൻ്റെ കാര്യം മനസ്സിലാവുമല്ലോ. അതോടൊപ്പം തന്നെ മഹാദേവനും പാർവതിയും കുടികൊള്ളുന്ന അല്ലെങ്കിൽ ഒരേ പീഠത്തിൽ വസിക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ മണികെട്ട് വഴിപാടാണ്. എന്താണ് ഈ മണികെട്ട് വഴിപാടെന്ന് പറഞ്ഞാൽ കാര്യസിദ്ധി പൂജയാണ് മണികെട്ട് വഴിപാട്. എന്താണ് കാര്യസിദ്ധി പൂജ എന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നടക്കാൻ വേണ്ടി മഹാദേവന് നമ്മൾ സമർപ്പിക്കുന്ന വഴിപാടാണ് മണികെട്ട് വഴിപാട്. അതായത് നമ്മൾ മഹാദേവൻ്റെ പീഠത്തെ വെച്ച് പൂജിച്ച മണി ഭക്തജനങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ ഭക്തജനങ്ങൾ ഭക്തിയാദരപൂർവ്വം ഇതിന് 3 പ്രദക്ഷിണം വെച്ച് തൊഴുത് പ്രാർത്ഥിക്കും. അതിനുശേഷം മൂലസ്ഥാനവും തൊഴുത് പ്രാർത്ഥിക്കും. അതിനുശേഷം ഭക്തജനങ്ങൾ നമ്മൾ മണി കെട്ടിയിരിക്കുന്നുണ്ടല്ലേ, ഇതേപോലെ സ്ഥലങ്ങളിൽ മണി കെട്ടണം. കഴിഞ്ഞ പ്രാവശ്യം പോകുന്നതിന് മുമ്പ് വന്നായിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. നല്ല വിശ്വാസമാണ്. നമ്മുടെ നാട്ടിലുള്ളവർക്കെല്ലാം നല്ല അനുഭവം ഉണ്ട് ഇവിടുന്ന് ഒരുപാട്. ഞങ്ങളുടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. പലരും പറഞ്ഞ അറിവ് കൊണ്ടാണ് വന്നത്. ഇവിടെ വന്ന് മണി കെട്ടിയിട്ടുണ്ട്. മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം നടക്കുമെന്ന വിശ്വാസമാണ്. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന തനി ഗ്രാമം. ഇവിടുത്തെ ഏറ്റവും വലിയ കുന്നിൻ മുകളിലായി പാറയ്ക്കു മുകളിലായി ഭൂതനാഥ സ്വാമി കുടിയിരിക്കുന്നു. പണ്ടുകാലത്ത് കാടുകൾ വെട്ടിമാറ്റി ത്യാഗം സഹിച്ച് നാട്ടുകാരായ വിശ്വാസികൾ ഇവിടെ എത്തി ദീപം തെളിയിക്കുമായിരുന്നു. ഒരിക്കൽ 2 കുട്ടികൾ വൈകുന്നേരം ഇവിടെത്തി ദീപം തെളിയിക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ കാറ്റുമൂലം വിളക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ല. പലതവണ ശ്രമിച്ചിട്ടും നടക്കാതെ നിരാശരായി കുട്ടികൾ കരച്ചിലിന്റെ വക്കോളമെത്തി സ്വാമിയെ വിളിച്ചു. പെട്ടെന്ന് അവധൂതനായ ഒരു വൃദ്ധൻ അവിടെ എത്തി കുട്ടികളെ ആശ്വസിപ്പിച്ചു. ഇതോടെ കാറ്റടങ്ങി. അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു, ഇനി നിങ്ങൾ ദീപം തെളിയിക്കൂ. അവർ ദീപം തെളിയിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, വിളക്കുകൾ പൂർണ്ണ ശോഭയിൽ എരിയാൻ തുടങ്ങി. ഒരു കരിക്ക് നൽകിയ ശേഷം അതും പാറമുകളിൽ ഉടയ്ക്കാൻ നിർദ്ദേശിച്ചു. ഇരുട്ട് വീണു തുടങ്ങിയ സ്ഥലത്ത് നിന്നും കുട്ടികളെ വീടിന് സമീപം വരെ എത്തിക്കുകയും ചെയ്തു. പിന്നീട് കുട്ടികൾ തിരിഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹത്തെ കണ്ടില്ല. ഇത് നാട്ടിൽ പാട്ടായതോടെ ഇവിടേക്ക് വിശ്വാസികൾ പ്രവഹിച്ചു തുടങ്ങി. അന്നു മുതൽ കരിക്കുടയ്ക്കൽ പ്രധാന വഴിപാടായി മാറി. ഒരു ദിവസം ഞാനും എൻ്റെ 2 അനിയന്മാരും കൂടെ അവിടെ വന്ന് വിളക്ക് കത്തിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഞങ്ങളിവിടെ ഇരുന്ന് ഭയങ്കര കാറ്റം കടിക്കുക. ഞങ്ങളിരുന്ന് ഇപ്പോൾ തന്നെ തമ്പുരാനെ ഇതൊന്ന് കത്തിച്ചിട്ട് പാനൊക്കെ കത്തില്ല, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നതാണല്ല, എന്തോ ഈ ചെയ്തതെന്ന് വിചാരിച്ച് ഞാൻ വിഷമിച്ച് ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ വന്നു. പ്രായമുള്ള ഒരു മനുഷ്യൻ കയറി വന്നിട്ട് എന്താ മക്കളെ എന്ന് ചോദിച്ചു. അതിനതുപോലെ ഞങ്ങൾ വിളക്ക് കത്തിക്കാൻ വന്ന് ഞങ്ങൾക്ക് കത്തിക്കാൻ പറ്റുന്നില്ല, സദ്യ ആവാൻ പോവുകയാണ്, ഞങ്ങൾക്ക് വീട്ടിലും പോകണം എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, അതൊക്കെ ഒരു കാര്യം ചെയ്യും, കത്തിയിൽ ഇനി കത്തിച്ചോ, ഒരു കുഴപ്പമില്ല, അപ്പം ഇവിടെ കത്തിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കല്ലുവിളക്കിൻ്റെ ഫ്രണ്ടിൽ ഒരു കൂടൊക്കെ വെച്ചാൽ കത്തിക്കുന്നത്. ആ കൂട് മാറ്റിയിട്ട് നമ്മൾ കത്തിച്ചോളാൻ പറഞ്ഞു.
അങ്ങനെ തീപ്പെട്ടി ഉറച്ച് കത്തിച്ചപ്പം കാറ്റുമില്ല, ഒരു പ്രശ്നമില്ല. വിളക്കെല്ലാം കത്തിച്ചിട്ട് ഞങ്ങൾക്ക് കല്ലേ കൊണ്ടുപോയി നാളികേരം അടുപ്പിച്ച് താഴെ ഞങ്ങൾ താഴെ റോഡിൽ കൊണ്ടുവിട്ട് വഴിയെല്ലാം കാണിച്ചത്. എന്നിട്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പം ഏതാണ്ട് കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് തിരിഞ്ഞു നോക്കുമ്പോൾ ആളില്ല. ഞങ്ങൾ ആ പടെ അന്നേരം പേടിക്കുകയും ചെയ്തു. ഓടി വീട്ടിൽ വന്ന് വരെ പറഞ്ഞു, മോൻ വിഷമിക്കൊന്നും വേണ്ട, തമ്പുരാൻ നിങ്ങളെ സഹായിച്ചതാണ്, എല്ലാ കുഴപ്പമൊന്നുമില്ലെന്ന് അച്ഛനമ്മ മറുപടി. കാലക്രമത്തിൽ ആരാധനയ്ക്ക് ഭംഗം വന്നെങ്കിലും നാട്ടിലുണ്ടായ അനിഷ്ടങ്ങളെ തുടർന്ന് നാട്ടുകാർ ഒത്തുകൂടി ദേവപ്രശ്നം നടത്തി. കാട്ടുവഴികൾ തെളിച്ച് ഉമാമഹേശ്വരന്മാരെ കൽവിളക്കുകളിൽ ആവാഹിച്ച് ആരാധന നടത്തി. പിന്നീട് ശ്രീ ഭൂതനാഥസ്വാമി ട്രസ്റ്റ് രൂപീകരിച്ച് ചെറുപ്പക്കാരായ ഭക്തർ ഒത്തുകൂടി മലമുകളിൽ ഉമാമഹേശ്വര ക്ഷേത്രവും ശ്രീഭൂതനാഥ ക്ഷേത്രവും നിർമ്മിച്ചു. പ്രകൃതിക്ക് കോട്ടം തട്ടാതെയാണ് നിർമ്മാണം. ക്ഷേത്രം പുരാതന കാലത്ത് ഇവിടെ വളരെ കാടും വളരെ വനത്തിൻ്റെ അന്തരീക്ഷമായിരുന്നുള്ളത്. ഇവിടെ കയറി വരാനുള്ള വഴികളൊന്നും ഒരു ഇടവഴി മാത്രമേ ഉള്ളായിരുന്നു. മീനത്തിൽ ഉത്തരത്തിന് ഉത്സവം നടത്തിപ്പോയിരുന്നു. പിന്നെ വിളക്കോ മറ്റു കാര്യങ്ങളൊന്നും വന്നില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വൃശ്ചിക മാസത്തെ വിളക്കുകൾ തുടങ്ങുകയും അങ്ങനെ പിന്നീട് സ്റ്റെപ്പായിട്ട് പ്രദേശവാസികൾ എല്ലാം കൂടെ സംഘടിച്ച് ക്ഷേത്ര സമുച്ചയം പണിയുമ്പോൾ ഇവിടെ ദേവപ്രശ്നം നടത്തുകയും ക്ഷേത്രം ഒരു കൈലാസ സമാധാനമായ ഒരു ക്ഷേത്ര സമുച്ചയം ഇവിടെ പണിയണമെന്നുള്ളത് കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാറയുടെ മുകളിൽ ഇത്രയും വിസ്തൃതിയിൽ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിക്കുകയും ക്ഷേത്രത്തിൻ്റെയും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകൃതിയാണ് ഇവിടുത്തെ ചൈതന്യം. അതൊരു പ്രത്യേക ഒരു മൂലസ്ഥാനമാണ്. ഇവിടെ വരുന്നവർക്ക് നമ്മുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇവിടെ വന്ന് വരുന്നവർക്ക് എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കിട്ടും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതല്ലേ അത് പ്രധാനം. നമ്മളെന്ത് മാനസികമായ പ്രശ്നങ്ങളായിരിക്കും എല്ലാവർക്കും ഓരോ രീതിയിലുണ്ട്. ഇവിടെ വരുന്നവർക്കെല്ലാം അതിൽ നിന്നൊരു മോചനം ഉണ്ടാവുകയും പോസിറ്റീവായ ഒരു എനർജി ഉണ്ടാവുകയും അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ നല്ല നിലയിൽ എത്തുകയും ചെയ്തിട്ടുള്ളൊരു അനുഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൊക്കെ വെച്ച് നോക്കിയാലും പണ്ടത്തേക്കിൽ നിന്ന് 100 മടങ്ങ് ഉയർച്ചയാണ് ക്ഷേത്ര പരിസരത്തിലുള്ളതും ഇവിടെയുള്ള വിശ്വാസികൾക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ എത്തിയാൽ ദേവദർശനവും നടത്താം, പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കുകയും ചെയ്യാം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് ശ്രീഭൂതനാഥസ്വാമി ക്ഷേത്രത്തിന്റെ സ്ഥാനം. ഇവിടേക്കെത്താൻ 324 പടവുകളുമുണ്ട്. മലമുകളിലേക്കുള്ള ഈ പടികൾ കോൺക്രീറ്റിൽ നിർമ്മിച്ച ബീമുകളാണ് താങ്ങി നിർത്തുന്നത്. താഴെ നിന്നു നോക്കിയാൽ വളരെ മനോഹരമായ കാഴ്ചയാണിത്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇരുമുടിക്കെട്ടുമായും സ്വാമി ദർശനത്തിന് ധാരാളം ഭക്തർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ശ്രീകോവിലിൽ പൂർണ്ണ പുഷ്കല സമേതയായ ശാസ്താവും തൊട്ടരികിലായി ശിവപാർവതിമാർ മേൽക്കൂരയില്ലാതെ പീഠത്തിലും ഭക്തർക്ക് അനുഗ്രഹമേകി വിരാജിക്കുന്നു. ഇവിടെ ഒരു കൽവിളക്ക് മാത്രമേ ഉള്ളായിരുന്നു. അവിടെ എല്ലാവർക്കും വിളക്ക് കത്തിക്കാമെന്ന് വരാമായിരുന്നു. പിന്നെ വന്ന ഭരണസമിതിക്കാരാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടത്തിയത്. ശിവനും പാർവതിയും പൂർണ്ണയും പുഷ്കലയിരിക്കുന്ന ശാസ്താവ് കൈലാസ സമ്പന്നമായ അമ്പലമായിട്ടാണ് ഇവിടെ ഇപ്പോഴും ഇവിടെ ഭരണകർത്താക്കന്മാരെന്ന് പറയുന്നത് 10-30 മെമ്പേഴ്സുണ്ട്. അവരെ കഠിനാധ്വാനം ആ ഫലം കൊണ്ടാണ് ഈ ഉയർന്ന് വരുന്നത്. മയിലുകളുടെ വിഹാര കേന്ദ്രം കൂടിയാണിവിടം. ദേവസ്ഥാനത്തു നിന്നുള്ള ദൂരക്കാഴ്ച അതീവ ഹൃദ്യമാണ്. ഏകദേശം 70 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഭൂപ്രദേശം ഇവിടെ നിന്ന് കാണാൻ കഴിയും. മാനം തെളിയുമ്പോൾ അറബിക്കടലിൻ്റെ തിരയിളക്കങ്ങൾ പോലും ഇവിടെ നിന്ന് ദർശിക്കുവാൻ കഴിയും. ഉദയാസ്തമയങ്ങൾ സമുദ്രക്കാഴ്ചകളേക്കാൾ അതിമനോഹരമാണ്. ഇവിടുത്തുകാർ ഉണരുന്നതും ഉറങ്ങുന്നതും ഭൂതത്താനെ കാക്കണേ എന്നുരുവിട്ടുകൊണ്ടാണെന്നത് പ്രദേശവുമായി ക്ഷേത്രത്തിന്റെ ബന്ധം വിളിച്ചോതുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇതേ വിളിയൊച്ചയുമായി ഭക്തർ ഇവിടേക്ക് ഒഴുകുകയാണ്. ദക്ഷിണ കൈലാസം എന്ന പേരിൽ ക്ഷേത്രം അറിയപ്പെട്ടു തുടങ്ങി. നമ്മൾ ഭക്തരായിട്ടുള്ളവർ എല്ലാ ജനങ്ങളും ഒരു വട്ടമെങ്കിലും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ശ്രീഭൂതനാഥസ്വാമി ക്ഷേത്രം. പ്രകൃതി രമണീയത കൊണ്ടും ഭക്തിപരമായ അന്തരീക്ഷം കൊണ്ടും വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. നമ്മുടെ അടുത്ത പരിസരത്തുള്ള ഒരു ഏറ്റവും നല്ല ക്ഷേത്രങ്ങളൊരു ക്ഷേത്രമാണിത്. പ്രവർത്തനം കൊണ്ട് അതായത് ഇവിടുത്തെ കമ്മിറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും ശരി,
എല്ലാം വളരെ ശ്ലാഘനീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രമാണ്. ഞാൻ സ്ഥിരമായി ക്ഷേത്രത്തിൽ വരുന്ന ആളാണ്. ക്ഷേത്രങ്ങൾ വിശ്വാസികളുടെ സുഖദുഃഖത്തിൽ ഒപ്പമുണ്ടാകണമെന്ന ചിന്തയിൽ നാടിൻ്റെ ഏതു ദുഃഖത്തിലും കൈത്താങ്ങായി ക്ഷേത്രം ട്രസ്റ്റ് മുന്നിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ ദൈവികമായ ഒരു മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഈ കമ്മിറ്റിക്കാർ 30 കമ്മിറ്റി മെമ്പർമാരാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളെല്ലാം ഈ മാസം ഒരു 100 രൂപ വീതം ഒരു ഫണ്ട് സ്വരൂപിക്കുകയും അത് നാട്ടിലുള്ള ഈ ചികിത്സ എന്ന് വെച്ചാൽ നമുക്ക് അസുഖങ്ങൾ ബാധിക്കുകയും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഞങ്ങൾ ചികിത്സാ ഫണ്ടായിട്ട് ഞങ്ങൾ ഒരു 5 വർഷം തൊട്ട് തന്നെ ഞങ്ങൾ കൊടുക്കുകയും തുടർന്നും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഉത്സവത്തിന് തന്നെ ഞങ്ങൾ ഒരു 4 പേരെ കണ്ടെത്തിയിട്ട് ചികിത്സാ സഹായവും വിദ്യാഭ്യാസം ചെയ്യാൻ പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫണ്ടുകളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.